ബീസ്റ്റ് ഒരിക്കലും രൂപാന്തരപ്പെട്ടില്ല. ബ്യൂട്ടി ബീസ്റ്റിനെ കണ്ടുമുട്ടുന്ന കാലത്തും ഇപ്പോഴും ബീസ്റ്റ് തന്നെ. നാറിയ വായും മൃഗങ്ങളുമായി കടിപിടി കൂടിയപ്പോൾ കിട്ടിയ ചോര ചൂടാറിയ വടുപ്പാടും നീണ്ട നഖങ്ങളും അടുത്തു വന്നാൽ ബോധം കെട്ടുപോകും വിധം ദുസ്സഹമായ വിയർപ്പ് ചൂരും. ബീസ്റ്റ് ഒരിക്കലും മാറിയിട്ടില്ല. തീൻമേശയിൽ അതിപ്പോഴും സൂപ്പ് നക്കിയാണ് കുടിക്കുന്നത്. പ്ലിൻ ക്ലോം കറമുറ എന്ന ശബ്ദമുണ്ടാക്കി നുരയിട്ടുന്ന നാക്കത്രയും പുറത്തിട്ടുകൊണ്ട് നക്കി നക്കി കുടിക്കും, തിന്നും. എങ്കിലും മിത്തും വിത്തും പതിരാട്ടി അളന്നെടുത്ത അറുപാടുകളാലാവണം പത്തായത്തിൽ 10 പുത്തൻ നിറയ്ക്കുവാൻ എവ്വോളം എவ்விധവും മിനപ്പെടുന്ന മനുഷ്യനേക്കാൾ മികച്ചതാണ് മിത്തിക്കൽ ജീവി എന്നു ചിന്തകൊണ്ട ബ്യൂട്ടി പതിയെ ബീസ്റ്റിലേക്ക് മനസ്സ് തിരിക്കുവാനും അടുപ്പ നിമിഷങ്ങൾക്കിടയിലെ അകലം അതിവേഗം കുറയ്ക്കുവാനും തുടങ്ങിയത്. അതിന്റെ കണ്ണുകളിലെ മൃഗീയമായ ആർദ്രത, ഗർഭഗോളത്തിന്റെ അടിത്തട്ടിൽ പെട്ടെന്നൊരിക്കൽ പൊട്ടിയുതിർന്നെന്ന സൂക്ഷ്മാങ്കുരം പോലെ ഉള്ളുനർത്തുന്ന എന്തോ ഒന്ന് അതിന്റെ കണ്ണുകളിൽ അപ്പോഴൊക്കെയും അവൾ കണ്ടെടുത്തിരുന്നു. അവരൊരുമിച്ച് സായാഹ്നങ്ങൾ ചിലവിട്ടു. ബീസ്റ്റ് ബ്യൂട്ടിയെ വെറും കൈകൊണ്ട് വേട്ടയാടുവാനും കുറുനരിക്കൂട്ടങ്ങളോട് കടി പിടികൂടുവാനും തടാകക്കരയിൽ നിന്നും പിടിച്ച വാത്തയെ തൂവലോടെ വെക്കുവാനും പഠിപ്പിച്ചു. ബ്യൂട്ടിയാകട്ടെ അവനെ കത്തിയും മുള്ളും വെച്ചു ഇറച്ചി കഴിക്കുവാനും കോട്ടും കുപ്പായവും കെട്ടി പൗട്ടൽ നടക്കുവാനും പഠിപ്പിച്ചു. നിഷ്ഫലം. രണ്ടുപേരും ഒന്നും പഠിച്ചില്ല. ബ്യൂട്ടിക്ക് പച്ച വാത്ത തിന്നു വയറു കേടായതും കൈവഴങ്ങാതെ മടുത്തു മതികെട്ട ബീസ്റ്റ് സ്പൂൺ വലിച്ചെറിഞ്ഞ് ജനാലച്ചില്ലു പൊട്ടിയതും മിച്ചം. അവരങ്ങനെ അവരായി തന്നെ നിലനിന്നു. കാലം കടന്നു, കൊഴിഞ്ഞു, ഒഴുകി, നടന്നു, പോയിക്കൊണ്ടേയിരുന്നു. നിരവധി നിമിഷങ്ങൾ, പകലുകൾ, രാത്രികൾ, അനവധി അവസ്ഥാന്തരങ്ങൾ അവരിലൂടെ കടന്നുപോയി. അവർക്ക് മീതെ മഞ്ഞുകൊഴിഞ്ഞു, മഴയൊഴിഞ്ഞു, വസന്തം മുട്ടിട്ട് ആർത്തലറി പൂത്തു പുളകം കൊണ്ട്. ബീസ്റ്റ് കൂടേറി. ബീസ്റ്റ് ഇപ്പോഴും അങ്ങനെ തന്നെ, തലയിൽ കൊമ്പുള്ള, തേറ്റകളിൽ തലേന്നത്തെ തീറ്റബാക്കിയിട്ടുന്ന. എന്തിനേറെ പറയുന്നു, ആളത് തന്നെ. മൃഗത്തിൽ നിന്നും മനുഷ്യനിലേക്കുള്ള മെറ്റാമോർഫോസിസ്, വിച്ചത്തി തള്ളയുടെ പിരാക്ക്, ചുംബനം നൽകിയ മോക്ഷം, അങ്ങനെ എന്തല്ല ഏതല്ല. മനുഷ്യന്മാരെ നിങ്ങളെ ആരൊക്കെയോ പറഞ്ഞ് പറ്റിച്ചിരിക്കുന്നു. എന്നാലും അതെന്തോ മാജിക്, എന്തോ. ബ്യൂട്ടിക്കിപ്പോ സൗന്ദര്യമെന്നത് ബീസ്റ്റാണ്. അവന്റെ ചപ്പറ തലമുടിയും ചുവന്ന കണ്ണും മഞ്ഞ പല്ലും വാലും അവൾക്ക് വസന്തം പോലെ മനോഹരമായ കാഴ്ചയാണ്. ഒരു മഴക്കാലത്ത് മഴ ബാക്കിയായി മാനം മറന്നുവെച്ചുപോയ മങ്ങിയ മഴവില്ലിന് മിഴിക്കൂട്ടുപോയി നിൽക്കുമ്പോൾ മട്ടുപാവിൽ വെച്ച് ബ്യൂട്ടി ബീസ്റ്റിന്റെ ഒരിക്കലും തേക്കാത്ത പല്ലുള്ള വായിൽ നാവ് കടത്തി ചുംബിക്കുകയും നീ മാത്രമാണെന്റെ രാജകുമാരൻ എന്ന് വിധിച്ചുകൊണ്ട് ബീസ്റ്റിനെ തന്റെ ലൈഫ് ലോങ് ബെസ്റ്റിയാക്കുകയും ചെയ്തു.